अस्सलाम वालेकुम दोस्तों, मैं मोहम्मद कैफ फरशोरी हाजिर हूँ आपके सामने अल्लामा इकबाल की नज़्म शिकवा के साथ 15वां बंद इस नज़्म का पेश करने जा रहा हूँ। मुलाहिज़ा फरमाएं। ഹായ്, എല്ലാവർക്കും സ്വാഗതം. അല്ലാമ ഇക്ബാലിന്റെ ഷിക്വയാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മൾ മുമ്പ് പറഞ്ഞതാണ്, ഓരോ സ്റ്റാൻസയിലും പുതിയ അറിവുകളാണ്, പുതിയ ചരിത്രമാണ്. അതോടൊപ്പം തന്നെ ഓരോ സ്റ്റാൻസയും ഓരോ വികാരങ്ങളാണ്. കഴിഞ്ഞ സ്റ്റാൻസയിൽ കുറ്റവാളികളും അവിശ്വാസികളുമായിട്ടുള്ള ഒരുപാട് ആളുകൾ അവർക്ക് നൽകുന്ന അനുഗ്രഹങ്ങളും റഹ്മത്തുകളെ പറ്റിയൊക്കെ പറഞ്ഞു. ഈ വരിയിൽ അല്ലാമ ഇക്ബാൽ വളരെ സങ്കടത്തോടുകൂടി പരിഭവത്തോടി പറയാണ്, വിഗ്രഹപൂജകരായിട്ടുള്ള ആളുകൾ ദേവാലയത്തിൽ കൊണ്ട് മുസൽമാൻ മുസ്ലിങ്ങളെല്ലാം പോയി കഴിഞ്ഞു, മുസ്ലിങ്ങളുടെ കാറ്റ് പോയി എന്ന് അവർ ആർത്ത് അട്ടഹസിക്കുകയാണ്. മുസ്ലിങ്ങളെല്ലാം പോയി എന്ന് വിഗ്രഹപൂജകരായിട്ടുള്ള ആളുകൾ ദേവാലയത്തിൽ കൊണ്ട് പറയുകയാണ് എന്ന് അല്ലാമ ഇക്ബാൽ പറയാണ്. അടുത്ത വരിയിലും അതിന്റെ തുടർച്ച തന്നെയാണ്. അല്ലാമ ഇക്ബാൽ പറയാണ്, കഅബാലയത്തിന്റെ സംരക്ഷകരെല്ലാം പോയി കഴിഞ്ഞു എന്ന് വിഗ്രഹപൂജകരായിട്ടുള്ള ആളുകളും അവിശ്വാസികളൊക്കെ ആർത്ത് ചിരിക്കുകയാണ്. അവർ ആഹ്ലാദഭരിതരാണ്. ഇതൊക്കെ ഇന്നത്തെ കാലത്തും ശരിക്കും ചേർത്ത് വായിക്കുമ്പോൾ നമുക്കറിയാം, ഈ കൊറോണ കാലത്തൊക്കെ ഇതുപോലെ നമ്മുടെ പള്ളികളൊക്കെ അടച്ചിടുകയും നമ്മളൊക്കെ സോഷ്യൽ ഡിസ്റ്റൻസിങ് പാലിക്കുകയും ചെയ്ത സമയത്ത് പല യുക്തിവാദികളും ജബ്ബറുകളൊക്കെ ഇതിനെ പരിഹസിക്കുകയും അപഹസിക്കുകയും ചെയ്യാൻ വേണ്ടി വന്നിരുന്നു. അപ്പൊ ഇതിനൊക്കെയുള്ള മറുപടിയാണ് അല്ലാമ ഇക്ബാൽ വളരെ സുന്ദരമായിട്ട് ജവാബ് ഷിക്വയിൽ പറയുന്നുണ്ട്. ഇത് ഷിക്വയാണ്, ഇതിന്റെ മറുപടി ജവാബ് ഷിക്വയിൽ വരുന്നുണ്ട്. അപ്പോൾ പറയുന്നത്, കഅബാലയത്തിന്റെ സംരക്ഷകരും മുസൽമാന്മാരെല്ലാം ഇവിടുന്ന് പോയി മറഞ്ഞു, എല്ലാം അസ്തമിച്ചു പോയി, അവരുടെ വിശ്വാസമൊക്കെ കെട്ടുപോയി എന്ന് ആർത്ത് ചിരിക്കുകയാണ്, എന്ന് സന്തോഷിക്കുകയാണ് ഇവിടെയുള്ള വിഗ്രഹപൂജകർ എന്ന് അല്ലാമ ഇക്ബാൽ പറയാണ്. അടുത്ത വരികൾക്ക് മൻസിലെ ദഹർ സെ ഊട്ടോ കെ ഹുദി ഖാൻ ഗയേ. അടുത്ത വരിയിൽ ഒട്ടകക്കൂട്ടങ്ങളെ പറ്റി, കാഫിലകളെ പറ്റി പറയാണ്. നമുക്കറിയാം, ഒട്ടകത്തിന്റെ ഓർമ്മകൾക്ക് പോലും ഒരു ചരിത്രത്തിന്റെ മണമുണ്ട്. ഒരു പ്രവാചകന്റെ ഓർമ്മകളുടെ സുഗന്ധമാണ് ഒട്ടകക്കൂട്ടം. ഞാനിപ്പോ സൗദിയിലാണ് നിൽക്കുന്നത്. ഇവിടേക്ക് നമ്മൾ ഓരോ ഒട്ടകങ്ങൾ ഇങ്ങനെ പോകുന്ന സമയത്ത് പോലും നമുക്ക് വല്ലാത്തൊരു ഗൃഹാതുരതയാണ്, ഒരു നൊസ്റ്റാൾജിയാണ്. അപ്പൊ ഇത് പറയുന്നത്, തസ്ബീഹും തഹ്ലീലും ഓതുന്ന ശാന്തി മന്ത്രങ്ങൾ ഉരുവിട്ടു പോകുന്ന ഒട്ടകക്കൂട്ടങ്ങളും കാഫിലകളും യാത്രാസംഘങ്ങളും എല്ലാം മറഞ്ഞുപോയി, എല്ലാം അകന്നകന്നുപോയി. ഇവിടെ അവിശ്വാസികളുടെ കൂടാരങ്ങളും അവിശ്വാസികളും നിന്നെ ധിക്കരിക്കുന്നവർ മാത്രം അവശേഷിക്കുന്നു. നിനക്ക് തസ്ബീഹ് ചെല്ലുന്ന മന്ത്രം ഉരുവിടുന്ന ഒരുപാട് ആളുകൾ ഇവിടെ നിന്ന് അകന്നകന്നു പോവുകയാണ്. അപ്നി ബഗ്ലോ മേ ദബായേ ഹുവേ ഖുർആൻ ഗയേ. അടുത്ത വരിയിലൊക്കെ ഈ ഒരു ചരിത്രം ഇങ്ങനെ പറയാണ്. ഖുർആൻ കരങ്ങളിലേന്തി ശാന്തിയോതുന്ന മന്ത്രമുടിവിടുന്ന തസ്ബീഹും തഹ്ലീലും ഹംദും സലാത്തും ഒക്കെ ചെല്ലുന്ന ഖുർആൻ കയ്യിലേന്തിയ ആ ഒരു വിഭാഗമൊക്കെ കടന്നുപോയി. അവസാനത്തെ രണ്ട് വരി കേൾക്കാം. ഇതൊക്കെ വല്ലാത്തൊരു വികാര നിർഭരമായിട്ട് വളരെ സങ്കടത്തോടു കൂടി ഇസ്ലാമിക സമൂഹത്തോടുള്ള മുഹബത്തോടു കൂടി അല്ലാമ ഇക്ബാൽ ഇങ്ങനെ വല്ലാതെ വിതുമ്പി പറയാണ്. വല്ലാത്ത വരിയാണ്. അടുത്ത വരി കേൾക്കാം. ഖന്ദസൻ കുഫ്ർ ഹൈ എഹ്സാസ് തുജേ ഹൈ കി നഹീ. खंदजन कुफ्र है एहसास तुझे है कि नहीं. अपनी तौहीद का कुछ पास तुझे है कि नहीं. अपनी तौहीद का कुछ पास तुझे है कि नहीं. അള്ളാഹുവിനോട് ചോദിക്കുകയാണ്, അപ്പനാ തൗഹീദ് കാ കുച്ച് പാസ് തുജേ ഹെ കെ നഹി. അള്ളാഹുവെ, നിന്റെ തൗഹീദിന്റെ കാര്യത്തിൽ കുറച്ചൊക്കെ ഒരു ഉത്തരവാദിത്തവും ഒരു ബോധമൊക്കെ നിനക്കില്ലേ? ഇത് ഞങ്ങളുടെ മാത്രം ഉത്തരവാദിത്തമല്ലല്ലോ. കുറച്ചൊക്കെ ഒരു ആവലാദ്യം വേവലാദ്യം ബേജാറൊക്കെ നിനക്കും വേണ്ടേ? ഈ സ്റ്റാൻസിയുടെ അവസാനത്തെ രണ്ട് പേര് പറയുന്നത്, ഈ അവിശ്വാസികളുടെ പരിഹാസം, അവരുടെ കളിയാക്കലുകൾ, കുറ്റപ്പെടുത്തലുകൾ, അവരിങ്ങനെ നമ്മുടെ മുസ്ലിം സമുദായത്തെ ഇങ്ങനെ പരിഹസിക്കുന്നത് നീയും കേൾക്കുന്നില്ലേ? നിന്റെ തൗഹീദിന്റെ കാര്യത്തിൽ നിനക്കും കുറച്ചൊരു വേവലാതിയില്ലേ? വല്ലാത്ത വരിയാണ് ഇത്. ഇനിയും ഇങ്ങനെ വളരെ രൂക്ഷമായിട്ടും വളരെ വികാര നിർഭരമായിട്ട് അല്ലാമ ഇക്ബാൽ പറയാണ്. നമുക്ക് അടുത്ത വീഡിയോയിൽ കേൾക്കാം. അതുവരെ നന്ദി, നമസ്കാരം, അസ്സലാമു അലൈക്കും.